ഞാനിപ്പോ ഇവിടെ ഇപ്പൊ ഒരു തമാശ കണ്ട് നമ്മൾ സി ഡി എസ് ചെയർപേഴ്സൺ പറഞ്ഞ് വിളക്ക് കത്തിക്കാൻ പറഞ്ഞു ജമ്മൻ ചെയ്താൽ കത്തിക്കത്തില്ല എന്താ കാര്യം അറിയാം എന്തൊക്കെ പാസ് പറഞ്ഞ് കത്തിക്കരുത് എന്ന് പറഞ്ഞു പറയാനൊരു മടിയുണ്ട് ഞാൻ ഒരുപാട് പാസ്റ്റർമാരെ അറിയാം ദിവസവും ബൈബിൾ വായിക്കുന്നവരാണ് ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് പലർക്കും സംശയമുള്ള ഞാൻ പറയുന്നു സി ഡി എസ് രജിസ്ട്രേഷൻ ചെയ്ത തെറ്റ് ആരാണോ നിങ്ങളോട് വിളക്ക് കത്തിക്കരുതെന്ന് പറഞ്ഞു തന്നത് ആ ആളിന് എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്നേ ഞാൻ പറയും ഞാൻ ഒരുപാട് പള്ളിയിലച്ചന്മാരെ അറിയാം ആ ഓർത്തഡോക്സ് സഭയുടെ എല്ലാ പള്ളിയിലും വിളക്ക് കത്തിക്കാറുണ്ട് ഇതുപോലുള്ള വലിയ വിളക്കുകൾ വെച്ചിട്ടുണ്ട് കൊടിമരം ഉയർത്താറുണ്ട് മാർത്തോമ പള്ളിയിലെ അച്ഛന്മാരും ബിഷപ്പും വിളക്ക് കത്തിച്ചിട്ടുണ്ട് മാർത്തോമ പള്ളിയിലെ തിരുമേനി ഉഗ്രമുക്ക് വഴി പോകുന്ന റോഡ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ എന്നോടൊപ്പം സദാനന്ദപുരം സ്കൂളിന് മുമ്പിൽ മന്ത്രി റിയാസിനോടൊപ്പം അദ്ദേഹം വിളക്ക് കത്തിച്ചു എന്ന് നമ്മൾ ഓർക്കണം കഴിഞ്ഞ ദിവസം ഞാൻ വളരെ മനോഹരമായ ഒരു കാഴ്ച കണ്ടു മലബാറിലെ ഒരു അമ്പലത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് പാണക്കാട് തങ്ങളാണ് ഈ ഫോട്ടോഗ്രാഫർ കറക്റ്റ് ആയിട്ട് അത് ഫോക്കസ് ചെയ്യുന്നുണ്ട് എല്ലാം അറിഞ്ഞിരിക്കണം ഈ അമ്പലത്തിലെ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ സ്റ്റേജ് ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് അമ്പലത്തിൽ നിന്ന് ഒരു ഉണ്ണിയപ്പം കൊടുത്തു ആ നല്ല ആ മനുഷ്യൻ നല്ല വ്യക്തി മതേതരത്തിൽ വിശ്വസിക്കുന്ന എന്നാൽ ഇസ്ലാമത വിശ്വാസിയെ പരിപൂർണമായ പ്രവാചകന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ടവരാണ് പാണക്കാട് തങ്ങളുടെ കുടുംബം എന്നാണ് പറയപ്പെടുന്നത് അദ്ദേഹം ആ ഉണ്ണിയപ്പം രുചിയോടെ കഴിയുക ഓ ഹിന്ദുക്കളുടെ ഉണ്ണിയപ്പമാണ് തിന്നണ്ട തിന്നാൻ അള്ളാഹു പിണങ്ങുമോ എന്ന് ചിന്തിച്ചില്ല മഹാനായ ആ നേതാവ് അവിടെയാണ് അദ്ദേഹം മഹാനാവുന്നത് സി ഡി എസ് ചെയർപേഴ്സൺ അടുത്ത മീറ്റിംഗ് നമ്മൾ വിളക്ക് കത്തിക്കും വിളക്ക് കത്തിക്കുന്നത് വെളിച്ചം വെക്കണ്ട എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടില്ല ഏ പ്രവാചകൻ പറഞ്ഞിട്ടില്ല വിളക്ക് ഹിന്ദുവിൻ്റെതാണ് എന്ന തെറ്റിദ്ധാരണ ഒരു മണ്ടൻ ധാരണയാണ് അപ്പൊ ഹിന്ദുവിന്റെ വിളക്ക് കത്തിച്ചാൽ നീ ക്രിസ്ത്യാനി അല്ലാതായി പോകും ഹൂ ഈസ് ക്രിസ്ത്യാനി ആരാണ് ക്രിസ്ത്യാനി എന്ന് അറിയാൻ നമുക്ക് ആരാണോ യേശുവിനെ അറിയാൻ ശ്രമിക്കുകയും യേശുവിനെ പിന്തുടരാൻ ശ്രമിക്കുകയും ക്രൈസ്റ്റിനെ അറിയാനും ക്രൈസ്റ്റിനെ പിന്തുണയ്ക്കാനും ശ്രമിക്കുന്നവരാണ് ക്രിസ്ത്യാനി എന്ന് പറയുന്നത് അല്ലാതെ ക്രിസ്തു മതം എന്നൊരു മതം യേശു ക്രിസ്തു സ്ഥാപിച്ചിട്ടില്ല അദ്ദേഹം ജൂതനായിരുന്നു ഇത്തരം തെറ്റിദ്ധാരണകൾ സി ഡി എസ് പരസ്യമല്ല നിങ്ങൾക്ക് ആർക്ക് തന്നെ ഞാൻ പറയാൻ കാര്യം വെച്ചാൽ കുടുംബശ്രീ പറയുന്നുണ്ട് അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള കൂട്ടായ്മ ജ്യോതിഷന്മാരെ കണ്ട് മന്ത്രവാദത്തിന് കുറിച്ച് വായിക്കുന്ന മണ്ടികളായി നിങ്ങൾ മാറരുത് ഞാൻ അത് നോക്കി കല്ലണം കഴിച്ച് ഞാൻ ആദ്യം ഒരു കല്ലണം കഴിച്ചതാ ഓ 18-ൽ 16-ൽ 18 വരുത്തോ കണ്ട 16-ൽ 18 വരുത്തുമായിരുന്നു എന്റെ അമ്മ നോക്കിയപ്പോ എവിടെ പോയി രണ്ടാമത് കല്ലണം കഴിച്ചു ജാതകമേ നോക്കിയില്ല ഒരു കുഴപ്പമില്ല ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ് ഒരു അന്ധവിശ്വാസം നീ പുറകെ പോകരുത് നമ്മുടെ നിങ്ങൾ പോകരുത് ഞാൻ പറയുന്നറിയാം നിങ്ങളുടെ മക്കളും പോകരുത് നമ്മുടെ തലമുറകളും പോകരുത് നിങ്ങളുടെ വീടിന്റെ ഭാര്യ അച്ഛനോ വണ്ടി എടുക്കുമ്പോഴെങ്ങാനും ഒരു ജോലിസ്ഥാനം കണ്ട് നല്ല സമയമുണ്ടോ എന്ന് ചോദിച്ചു രണ്ടാമത് ജോലിസ്ഥാനം കാണുമ്പോൾ ഇയാൾ പറഞ്ഞ കടക വിരുദ്ധമായ സമയമായിരിക്കും അയാൾ പറഞ്ഞു തരാം